പിണറായി സർക്കാരിന്റെ രണ്ടാം വാർഷിക ദിനത്തിൽ പ്രതിഷേധ സമരവുമായി പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തുണ്ട്. ബി ജെ പി സംഘടിപ്പിക്കുന്ന രാപ്പകൽ സമരം തുടരുകയാണ്. ബി ജെ പി ഇന്ന് കരിദിനം ആചരിക്കുന്നു. സമരത്തിന്റെ പശ്ചാത്തലത്തിൽ നഗരത്തിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. യു ഡി എഫിന്റെ സെക്രട്ടേറിയറ്റ് വളയലും ആരംഭിച്ചു. പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ നിന്നും എസ് ശാലിനി, അതോടൊപ്പം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും ടിൻഡുദാസ് ചേരുമാദ്യം ശാലിനിയിലേക്ക് പോവുകയാണ്. ശാലിനി, ബി ജെ പിയുടെ രാപ്പകൽ സമരം തുടരുകയാണ്. പിണറായി സർക്കാരിൻ്റെ അഴിമതിക്കും ധൂർത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ ശക്തമായ പ്രതിഷേധവുമായാണ് ഇന്ന് ഈ വാർഷിക ദിനത്തിൽ തന്നെ ബി ജെ പി വ്യൂമോർച്ചയും രംഗത്തെത്തുന്നത്. നന്ദ, സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ രണ്ടാം വാർഷിക ദിനമാണ് ഇന്ന്. ഔദ്യോഗികമായി വാർഷിക ചടങ്ങുകളുടെ സമാപനം ഇന്ന് വൈകിട്ട് 5 മണിക്ക് പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കാൻ പോവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്കും കൂടി ഈ തലസ്ഥാന നഗരം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിന്റെ സമരത്തോടൊപ്പം തന്നെ ബി ജെ പിയുടെ സമരവും തുടരുകയാണ്. നമ്മൾ ഇപ്പോൾ ഉള്ളത് ബി ജെ പിയുടെ രാപ്പകൽ സമര പന്തലിലാണ്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പ്രവർത്തകർക്ക് തന്നെ രാവിലെ മുതൽ തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നത് കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ 7 വർഷങ്ങൾ തുടർച്ചയായി രണ്ടാം പിണറായി സർക്കാരിന്റെ രണ്ടാം വർഷം ജനദ്രോഹ നയങ്ങളായിരുന്നു പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വലിയ രീതിയിലുള്ള ആശങ്കകൾ ജനങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. ആ ആശങ്കകളൊക്കെ തന്നെ മറികടക്കാൻ പൊതുജനങ്ങൾക്കാകണം എന്നുള്ളതാണ് ഇപ്പോൾ ബി ജെ പിയും ഒപ്പം തന്നെ യുവമോർച്ച തന്നെ പ്രധാനമായും ഉന്നയിക്കുന്നൊരു കാര്യം. 4,500 കോടി രൂപയുടെ അധിക ഭാരം ഉൾപ്പെടെ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നു. ഒപ്പം തന്നെ അത്തരത്തിൽ ഇന്ധന സെസ് ഉൾപ്പെടെ വർദ്ധിച്ച് ജനദ്രോഹ നയങ്ങൾ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് ബി ജെ പി യുവമോർച്ചയും ഒക്കെ തന്നെ ഉയർത്തിക്കാണുന്നത്. ഇന്നലെ വൈകിട്ടാണ് ബി ജെ പിയുടെ രാപ്പകൽ സമരത്തിന് തുടക്കം കുറിച്ചത്. ഇന്ന് വൈകിട്ട് 4 മണിവരെയാണ് നിലവിൽ രാപ്പകൽ സമരം ഉണ്ടാവുക എന്നുള്ളതാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ യുവമോർച്ചയും ഇന്നലെ പ്രതിഷേധത്തിന്റെ ഭാഗമായി യുവജന വഞ്ചനക്കെതിരെ ഉള്ള 7 വർഷങ്ങൾ, ആ 7 വർഷങ്ങൾക്കെതിരെയായിരുന്നു ഇന്നലെ യുവമോർച്ചയുടെ രാത്രിയിലുള്ള പന്തം കൊളുത്തി പ്രകടനം ഉൾപ്പെടെയുള്ള പ്രതിഷേധ മാർഗങ്ങൾ കണ്ടത്. എന്തായാലും ഇപ്പോഴും യുവമോർച്ച പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഈ സമരപന്തലിൽ തുടരുകയാണ്. ബി ജെ പിയുടെ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ശക്തമായ പ്രതിഷേധം വരും മണിക്കൂറുകളിലും ഉണ്ടാകും എന്നുള്ളതിൽ സംശയമില്ല. 10 മണിയോട് കൂടിയാണ് ബി ജെ പിയുടെ ഈ സമരപന്തലിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം, ഇന്നത്തെ ഉദ്ഘാടനം നടക്കാൻ പോകുന്നത്. ബി ജെ പിയുടെ ഉപാധ്യക്ഷൻ, ദേശീയ ഉപാധ്യക്ഷൻ അബ്ദുള്ളക്കുട്ടി ഉൾപ്പെടെയുള്ളവർ സമരത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനത്തിന് ഇന്ന് രാവിലെ 10 മണിയോട് കൂടി എത്തും. എന്തായാലും പ്രതിഷേധം തുടരുകയാണ്. സംസ്ഥാന സർക്കാരിനെതിരെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വലിയ രീതിയിലുള്ള വീഴ്ചകൾ, ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ ഉൾപ്പെടെ തുറന്നു കാട്ടിക്കൊണ്ടാണ് ബി ജെ പി ഇപ്പോൾ ശക്തമായ പ്രതിഷേധത്തിലേക്ക് ഈ മണിക്കൂറിൽ കടക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും 1 ഡസൻ അടക്കമുള്ള പരാതികൾ പോലീസിനെതിരെ ഉയർന്നു. ആരോഗ്യവകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടെ വിവിധ വകുപ്പുകളിൽ നടക്കുന്ന കെടുകാര്യസ്ഥത, ഒടുവിൽ പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് ഉൾപ്പെടെ കുളം നവീകരണത്തിനേക്ക് അല്ലെങ്കിൽ നൽകിയ 38 ലക്ഷം രൂപയുടെ ഉൾപ്പെടെ അഴിമതി തുറന്നു കാട്ടിക്കൊണ്ടാണ് ബി ജെ പി ഇപ്പോൾ ഈ പ്രതിഷേധം നടത്തുന്നത്. എ ക്യാമറയിൽ മുഖ്യമന്ത്രി നടത്തുന്ന മൗനം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നുണ്ട് യുവമോർച്ച. ഒപ്പം തന്നെ തൊഴിലാളി നൽകാമെന്ന വാഗ്ദാനത്തിൽ കയറുന്നു. സ്ത്രീ സുരക്ഷ മുൻനിർത്തി അധികാരത്തിലേറുന്ന പിണറായി സർക്കാർ അത് ഒന്നും നടപ്പിലാക്കിയില്ല എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ബി ജെ പി ഒരു ശക്തമായ പ്രതിഷേധത്തിലേക്ക് ബി ജെ പി കരുതിരമായി ഈ ഒരു വാർഷിക ദിനം ആചരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിന്മേൽ പ്രത്യേകിച്ച് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുകയും പ്രത്യേകിച്ച് ധനമന്ത്രി അടക്കം ഈ പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് തുറന്ന് സമ്മതിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് വിവിധ വിഷയങ്ങൾ, വിവിധ പദ്ധതികളുടെ പേരിൽ വലിയ തരത്തിലുള്ള സാമ്പത്തിക തിരിമറി, സാമ്പത്തിക ധൂർത്ത് നടക്കുന്നത്. അതൊക്കെ തന്നെ കൃത്യമായ ഒരു കരുത്ത് പ്രതിപക്ഷത്തിന്, പ്രത്യേകിച്ചിന് ബി ജെ പിക്ക്, യുവമോർച്ചയ്ക്കൊക്കെ നൽകുന്നു. അതിൻ്റെ ഒരു ഭാഗമായി തന്നെ ഇത്തരത്തിൽ മറ്റൊരു തരത്തിലും മുൻപൊന്നും കേട്ടിട്ടില്ലാത്ത ഭരണ പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നു പോകുന്നതിനിടെയാണ് അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് വലിയ ആർഭാടപൂർവ്വം ഈ വാർഷികാഘോഷം നടത്താൻ ഒരുങ്ങുന്നത്. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് മറുവശത്ത് സമാന്തരമായി വലിയ പ്രതിഷേധമൊക്കെ യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്നുള്ളതും വളരെ ശ്രദ്ധേയം. അതന്തു അങ്ങനെ തന്നെയാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ 1 ഡസൻ അടക്കമുള്ള പരാതികൾ പോലീസിനെതിരെ ഉയരുന്നു, വിവിധ വകുപ്പുകൾക്കെതിരെ ഉയരുന്നു. ഒരുപക്ഷെ ഒടുവിൽ പോലീസിന്റെ, മുഖ്യമന്ത്രി തന്നെ കൈയാളുന്ന പോലീസിന്റെ വകുപ്പിൽ നിന്ന്, ആഭ്യന്തര വകുപ്പിൽ നിന്നുണ്ടായ ഗുരുതര വീഴ്ചകൾ, ഗുണ്ടാ സംഘങ്ങൾക്കൊപ്പവും ഒപ്പം തന്നെ ലഹരി മാഫിയക്കൊപ്പവും പോലീസ് കൂട്ടുനിൽക്കുന്നു. ഒടുവിൽ 23-കാരിയായിട്ടുള്ള വന്ധന, ഡോക്ടർ വന്ധനയുടെ കൊലപാതകം ഉൾപ്പെടെ നടക്കുമ്പോൾ അതിന് കാഴ്ചക്കാരായി മാത്രം നോക്കുകുത്തികളായി പോലീസ് നിൽക്കുന്നു എന്നതടക്കമുള്ള വീഴ്ചകൾ ഉയരുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ആർഭാടപരമായ ഒരു
ആഘോഷം പിണറായി സർക്കാർ രണ്ടാം വാർഷികത്തിൽ നടത്തുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പുത്തരിക്കണ്ടം മൈതാനത്തിലാണ് ഔദ്യോഗികമായി ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി ഈ ആർഭാട ആഘോഷ പരിപാടി നടക്കാൻ പോകുന്നത്. സമാപന സമ്മേളനമാണ് ഇടത് സർക്കാരിന്റെ രണ്ടാം വാർഷികത്തിന്റെ ഭാഗമായി ഇന്ന് വൈകിട്ട് 5 മണിക്ക് നടക്കുന്നത്. അതേസമയം തന്നെയാണ് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ ലഭിക്കാതെ 3 മാസത്തിലധികം ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ ലഭിക്കാതെ നിരവധി 100 കണക്കിന് അല്ലെങ്കിൽ 1000 കണക്കിന് വയോധികർ ഉൾപ്പെടെ സംസ്ഥാനത്ത് തുടരുന്ന ഒരു സാഹചര്യമുള്ളത്. എന്തായാലും ആർഭാടത്തിനൊട്ടും കുറവില്ല, ഒപ്പം തന്നെ അലങ്കാരത്തിനും കുറവില്ല എന്നുള്ളതാണ് ഇടത് സർക്കാരിന്റെ ഈ രണ്ടാം വാർഷികത്തിലും കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നന്ദു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ധന സെസ് വർദ്ധിപ്പിച്ചുകൊണ്ട് ഉൾപ്പെടെ പൊതുജനങ്ങളെ പിഴിയുന്ന നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുന്നു. ബജറ്റിൽ ഉൾപ്പെടെ ക്ഷേമ പ്രവർത്തനങ്ങളും ക്ഷേമ പെൻഷനും ഉൾപ്പെടെ വർദ്ധിപ്പിക്കുമെന്ന് അധികാരത്തിലേറി അന്നു മുതൽ പറഞ്ഞ ഇടത് സർക്കാർ ഒരുപക്ഷെ അവസാനം വന്ന ബജറ്റിലും ജനങ്ങളെ വിലക്കയറ്റത്തിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ബി ജെ പി പ്രതിഷേധം നടത്തുന്നത്. ഇന്ന് കരിദിനമായിട്ടാണ് ബി ജെ പിയുടെ പ്രതിഷേധമെങ്കിൽ വരുന്ന ഒരാഴ്ചക്കാലം പ്രതിഷേധം തുടരുമെന്നുള്ളതാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം അറിയിക്കുന്നത്. സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് എത്തുന്നുണ്ട്. യുവമോർച്ചയും പ്രതിഷേധം വരുന്ന ഒരാഴ്ച തുടരും എന്നുള്ളതാണ് അറിയിക്കുന്നത്. എന്തായാലും സർക്കാരിനെ പ്രതിരോധത്തിലാക്കുകയാണ് ഈ വാർഷിക ദിനത്തിലും ബി ജെ പിയും യു ഡി എഫും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ.